ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രെഡ് ചീസ് പോക്കറ്റാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നമ്മുടെ റെസിപ്പിയുടെ പേര് പോലെ തന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബ്രെഡാണ്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് 5 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ആദ്യമായി നമുക്ക് ബ്രെഡിൻ്റെ ഹാർഡായിട്ടുള്ള 4 സൈഡ്സും കട്ട് ചെയ്ത് മാറ്റാം. നമ്മുടെ ഓരോരുത്തരുടെയും താല്പര്യം അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള ബ്രെഡ് ഇത് തയ്യാറാക്കാനായിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മിൽക്ക് ബ്രെഡാണ്. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള ബ്രെഡിൻ്റെ എല്ലാം സൈഡ്സ് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ചീസാണ്. ഞാനതിന് വേണ്ടിയിട്ട് അമൂലിൻ്റെ ചീസ് ക്യൂബ്സാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി ഇത് ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കാം. അടുത്തതായി നമുക്ക് ഈ ബ്രെഡിൻ്റെ 2 സൈഡും നന്നായി ഒന്ന് പരത്തിയെടുക്കാം. ബ്രെഡ് നന്നായി പരത്തിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ചീസ് പീസ് വെച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം നമുക്ക് ഈ ബ്രെഡിൻ്റെ 4 സൈഡ്സിലും ഒന്നാക്കി കൊടുക്കാം. ഇത് നമുക്ക് ബ്രെഡ് റോള് ചെയ്ത് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് റോൾ ചെയ്തെടുക്കാം. 2 സൈഡ്സും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 2 സൈഡും ഒന്ന് കട്ട് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചീസ് പോക്കറ്റ്സും തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കോൺഫ്ലോർ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോറിന് പകരമായിട്ട് നമുക്ക് മൈദയും യൂസ് ചെയ്യാം. ഈ കോൺഫ്ലോറിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ചീസ് പോക്കറ്റ്സ് എല്ലാം ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ചീസ് പോക്കറ്റ്സിന് മുകളിലേക്ക് കുറച്ച് ഒറിഗാനോ ആഡ് ചെയ്ത് കൊടുക്കാം. 2 സൈഡിലും നമുക്ക് ഇതുപോലെ ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ചീസ് പോക്കറ്റ്സ് എല്ലാം ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നമുക്ക് നമ്മുടെ ചീസ് പോക്കറ്റ്സ് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഒരു സൈഡ് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ബ്രെഡ് ചീസ് പോക്കറ്റ്സ് എല്ലാം നന്നായി ഫ്രൈ ആയി നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ നിന്നും മാറ്റാം. ബ്രെഡ് ചീസ് പോക്കറ്റ്സ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി പ്ലീസ്